ഹലോ ഫ്രണ്ട്സ്, ഞാൻ അമൃത. വി ഒ ആൻഡ് എൽ ഡി സി എക്സാമിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ നമ്മളൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിൽ എൽ സി എമ്മിൻ്റെ കുറെ പ്രോബ്ലംസ് നമ്മൾ കവർ ചെയ്തു. ഇനി അതിൻ്റെ ബാക്കി ഭാഗമാണ് എൽ സി എം പാർട്ട് ടു. അടുത്തൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ഞാൻ പറയുന്നത്. നമ്മുടെ കയ്യിൽ മൂന്ന് ബെല്ലുണ്ട്. ഓക്കെ, മൂന്ന് ബെല്ലുണ്ട്. അതിൽ ഫസ്റ്റത്തെ ബെല്ല് ഓരോ 24 മിനിറ്റിലും റിങ് ചെയ്യുന്നു എന്ന് വിചാരിക്കാം. സെക്കൻഡ് ബെല്ല് ഓരോ 16 മിനിറ്റിലും റിങ് ചെയ്യുന്നു. തേർഡ് ബെല്ല് ഓരോ 48 മിനിറ്റിലും റിങ് ചെയ്യുന്നു. തേർഡ് ബെല്ല് ഓരോ 48 മിനിറ്റിലും. ഓക്കെ, നമ്മുടെ കയ്യിൽ മൂന്ന് ബെല്ല്, അതിൽ ഫസ്റ്റ് ബെല്ല് ഓരോ 24 മിനിറ്റ് കൂടുമ്പോൾ റിങ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ബെല്ല് ഓരോ 16 മിനിറ്റ് കൂടുമ്പോൾ റിങ് ചെയ്യുന്നുണ്ട്. തേർഡ് ബെല്ല് ഓരോ 48 മിനിറ്റ് കൂടുമ്പോൾ റിങ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, ഈ മൂന്ന് ബെല്ലുകൾ കൂടി ഒരുമിച്ച് എപ്പോൾ റിങ് ചെയ്യും? ഓക്കെ, ഫസ്റ്റ് ബെല്ല് 24 മിനിറ്റിലാണ് റിങ് ചെയ്യുന്നത്, ഓരോ 24 മിനിറ്റ് കൂടുമ്പോൾ. സെക്കൻഡ് ബെല്ല് 16 മിനിറ്റ് കൂടുമ്പോഴാണ് റിങ് ചെയ്യുന്നത്. തേർഡ് ബെല്ല് 48 മിനിറ്റ് കൂടുമ്പോഴാണ്. ഇനി ഏതോ ഒരു സമയത്ത് ഇത് മൂന്ന് കൂടെ റിങ് ചെയ്യും. ഓക്കെ, അപ്പം ഇവിടെ ചോദിച്ചിരിക്കുന്നത് നമ്മളോട് ഏത് ടൈമിലാണ് ഇത് മൂന്നും കൂടി റിങ് ചെയ്യാന്നല്ലേ. അപ്പൊ നമ്മൾ കാണേണ്ടത് എന്താണ്? എൽ സി എം ആണ് കാണേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തരുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? എൽ സി എം ആണ്. പക്ഷെ നമുക്ക് എൽ സി എം കാണുന്ന അറിയുണ്ടാവും, പക്ഷെ ഈ ക്വസ്റ്റ്യൻ കാണുമ്പം എൽ സി എം ആണെന്ന് മനസ്സിലാവില്ല. ഈ എൽ സി എം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നോർമൽ മെത്തേഡ് യൂസ് ചെയ്യേണ്ട. കാരണം എന്താ, ഇവിടെ നോക്കുക, 48 ആണ് ഹയസ്റ്റ് നമ്പർ. 48 ഹയസ്റ്റ് നമ്പർ ആണെങ്കിൽ അതിനെ എന്ത് ചെയ്യുക, ഈ രണ്ട് നമ്പർ കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആൻസർ എന്തായിരിക്കും? എൽ സി എം എന്ന് പറയുന്നത് 48. അപ്പോൾ 48 മിനിറ്റ് കഴിയുമ്പോൾ ആണ് ഈ ബെല്ലുകൾ ഒരുമിച്ച് റിങ് ചെയ്യുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. നമ്മളെ കയ്യിൽ രണ്ട് ബെല്ലുകളുണ്ട്. അതിൽ ഫസ്റ്റ് ബെല്ല് ഓരോ 10 മിനിറ്റ് കൂടുമ്പോൾ റിങ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ബെല്ല് ഓരോ 15 മിനിറ്റ് കൂടുമ്പോൾ റിങ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഒരു എക്സ്ട്രാ ഫാക്റ്റ് തന്നിട്ടുണ്ട്. അതായത് ഇത് രണ്ടും കൂടെ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് 8 o'clock തന്നിട്ടുണ്ട്. ഓക്കെ, നേരത്തെ ക്വസ്റ്റ്യൻ പോലെ തന്നെയാണ്, പക്ഷെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് എപ്പോഴാന്നും കൂടി തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തന്നെയാണ് കാണേണ്ടത്? എൽ സി എം തന്നെയാണ് കാണേണ്ടത്. അപ്പം ഇതിന്റെ രണ്ടിന്റെ എൽ സി എം 10, 15, ഇതിന്റെ രണ്ടിന്റെ എൽ സി എം എന്ത് കിട്ടും? 30 എന്ന് കിട്ടും. എങ്ങനെയാണെന്ന് അറിയാലോ, കാരണം നമ്മൾ ഇതിൽ ഹയസ്റ്റ് നമ്പർ ഏതാണ്? 15. 15 10 ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കുക. ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 15 ഹയസ്റ്റ് നമ്പറിനെ 2 ഇൻറ്റു ചെയ്യണം. അപ്പൊ 30 എന്ന് കിട്ടും. 30 10 ഹരിക്കാൻ പറ്റുമോ നോക്കുക. അത് പറ്റുന്നതുകൊണ്ട് എൽ സി എം എന്ന് പറയുന്നത് 30. അപ്പോൾ എൽ സി എം എന്ത് കിട്ടി? 30 എന്ന് കിട്ടി. അതായത് ഈ രണ്ട് ബെല്ലുകളും 30 മിനിറ്റ് കഴിയുമ്പോൾ ഒരുമിച്ച് എന്ത് ചെയ്യും? റിങ് ചെയ്യും. ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് 8 o'clock തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അടുത്തത് ഇപ്പം 30 മിനിറ്റ് കഴിയുമ്പോൾ 8:30 ആയിരിക്കും ഇത് രണ്ടും കൂടെ ഒരുമിച്ച് റിങ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ ഒരു സർക്കുലർ ഗ്രൗണ്ട് ഉണ്ട്, ഒരു വൃത്താകൃതിയിലുള്ള മൈതാനം. അതിനു ചുറ്റും എക്സ് വൈ സെഡ് മൂന്നാൾക്കാർ ഓടുകയാണ്. എ എന്ന് പറയുന്ന ഒരു പോയിന്റിൽ നിന്നാണ് അവർ മൂന്നാളും സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, എക്സ് വൈ സെഡ് മൂന്നാൾക്കാരുണ്ട്. അവർ ഈ ഒരു സർക്കുലർ ഗ്രൗണ്ടിന്റെ ചുറ്റും ഓടുകയാണ്. അവർ സ്റ്റാർട്ട് ചെയ്തത്, ഓട്ടം സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എ എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, സെയിം ഡയറക്ഷനിലാണ് അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നോക്കാം. എക്സിന് ഈ ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 10 എടുക്കണം. അതായത് ഈ ഒരു റൗണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ 10 എടുക്കുന്നുണ്ട്. വൈ ആണെങ്കിൽ 15 എടുക്കുന്നുണ്ട്. സെഡ് ആണെങ്കിൽ 20 എടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എപ്പോഴാണ് അവർ മൂന്നാളും കൂടി വീണ്ടും മീറ്റ് ചെയ്യുക? അതാണ് ക്വസ്റ്റ്യൻ. അപ്പം അതിനും എന്തുതന്നെയാണ് കാണേണ്ടത്? എൽ സി എം ആണ് കാണേണ്ടത്. എൽ സി എം ഓഫ് 10, 15, 20. അപ്പോൾ എൽ സി എം എന്ത് കിട്ടും? 10, 15, 20. ഇതിന്റെ എൽ സി എം നമ്മൾ എന്ത് ചെയ്യുക? 20. 20 10 ഹരിക്കാൻ പറ്റും, 20 15 ഹരിക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യുക? 20 2 ഇൻറ്റ് ചെയ്യുക. അപ്പൊ 40 എന്ന് കിട്ടും അല്ലേ? 40 എന്ന് കിട്ടി. ഈ 40 10 ഹരിക്കാൻ പറ്റുമോ? പറ്റും. 15 ഹരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യണം? 20 3 ഇൻറ്റ് ചെയ്യുക. അപ്പൊ 60 എന്ന് കിട്ടും. അപ്പൊ 60 10 ഹരിക്കാം, 60 15 ഹരിക്കാം. അപ്പൊ എൽ സി എം എന്തായിരിക്കും? 60. ഓക്കെ, അപ്പം 60 കഴിയുമ്പോൾ ആണ് എന്ത് ചെയ്യുന്നത്? ഇവർ മൂന്നാളും കൂടി വീണ്ടും ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തുന്നത്. 60 എന്ന് പറയുമ്പോൾ എന്താണ്? 1 hour. അപ്പോൾ 1 hour കഴിയുമ്പോൾ ഇവർ രണ്ടാളും ഇവർ മൂന്നാളും എന്ത് ചെയ്യും? ഈ ഒരു പോയിന്റിൽ വീണ്ടും മീറ്റ് ചെയ്യും.
ഓക്കേ. രണ്ട് അഭാജ്യ സംഖ്യകളുടെ ഗുണിതം 35 എങ്കിൽ അവയുടെ എൽസിഎം എന്ത്? ഓക്കെ, അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞിട്ട് പ്രൈം നമ്പേഴ്സ് ആണ്. അതായത് അങ്ങനെയുള്ള നമ്പേഴ്സിന് ഘടകങ്ങളാക്കുമ്പം ആ നമ്പറും പിന്നെ ഒന്നും മാത്രമേ ഘടകങ്ങൾ ഉണ്ടാവുള്ളൂ. ഫോർ എക്സാമ്പിൾ ആയിട്ട് രണ്ട് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടിന് 1:2 എന്ന് എഴുതാൻ പറ്റും. അതായത് ഒന്നുണ്ട്, പിന്നെ ആ സെയിം നമ്പർ തന്നെയാണ് അതിൻ്റെ ഘടകമായിട്ട് എഴുതാൻ പറ്റുന്നുള്ളൂ. ഇനി 3 നോക്കിയാൽ 1:3. ഓക്കെ, സെയിം നമ്പറും പിന്നെ 1. 4 ആവുമ്പം 1:4 എഴുതാം. അത് കൂടാണ്ട് 2:2 എന്ന് എഴുതാം. അതായത് 1:4 എന്ന് എഴുതാം. അതായത് ആ നമ്പറും 1 കൂടാണ്ട് ഇവിടെ 2:2 എന്ന് വേറൊരു ഘടകം കൂടി ഉണ്ട്. ഓക്കെ, ഇനി 5 നോക്കിയാൽ 1:5 എന്ന് എഴുതാം. വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ 1:5, അപ്പോൾ ഇതെന്താണ്? പ്രൈം നമ്പറാണ്. അപ്പോൾ 2, 3, 5 ഇതൊക്കെ പ്രൈം നമ്പേഴ്സാണ്, 4 പ്രൈം നമ്പർ അല്ല. അപ്പം ഒരു ഘടകങ്ങളാക്കി എഴുതാൻ പറ്റാത്ത, അതായത് ആ നമ്പറും അതിന് സെയിം നമ്പറും മാത്രമേ ഘടകങ്ങൾ ഉള്ളെങ്കിൽ അങ്ങനത്തെ നമ്പേഴ്സിനെയാണ് പ്രൈം നമ്പേഴ്സ് അഥവാ അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത്. ഇനി ക്വസ്റ്റ്യൻ നോക്കാം. രണ്ട് അഭാജ്യ സംഖ്യകളുടെ ഗുണിതം 35 എങ്കിൽ അവയുടെ എൽസിഎം എന്തെന്നാണ് ക്വസ്റ്റ്യൻ. എന്നിട്ടുണ്ട് A 7, B 5, C 35, D none of this. അപ്പോൾ നമുക്കിത് ചെയ്ത് നോക്കണം. രണ്ട് അഭാജ്യ സംഖ്യകൾ, അഭാജ്യ സംഖ്യകളുടെ ഗുണിതം 35. അപ്പോൾ 35 നമുക്ക് എന്ത് ചെയ്യാം? ഫാക്ടറൈസ് ചെയ്യാം. 35 ഫാക്ടേഴ്സ് ആക്കുമ്പോൾ എങ്ങനെ ഫാക്ടേഴ്സ് ആക്കാം? 7:5 എന്ന് എഴുതാൻ പറ്റും. 1:35 എന്ന് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പം 1:35 7:5 എന്ന് എഴുതാം. അപ്പം രണ്ട് അഭാജ്യ സംഖ്യകളുടെ ഗുണിതം, അപ്പോൾ അഭാജ്യ സംഖ്യകൾ നോക്കുക, 7 എന്ന് പറയുന്നത് ഒരു അഭാജ്യ സംഖ്യയാണ്, 5 എന്ന് പറയുന്നത് ഒരു അഭാജ്യ സംഖ്യയാണ്. അപ്പം നമ്പേഴ്സ് എന്തായിരിക്കും? ഈ രണ്ട് അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത് 7, 5 ആയിരിക്കും. അതിൻ്റെ എൽസിഎം എന്ന് പറയുന്നത്, അപ്പോൾ 7, 5 ഇങ്ങനെ രണ്ട് നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എൽസിഎം എന്താണ്? 7:5 ഡയറക്റ്റ് ആയിട്ട് ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പം 35 തന്നെയാണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പം 0.6, 1.2, 2.4 ഇതിൽ ഇതിനെല്ലാം പൂർണ്ണസംഖ്യ ആക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും 10 വെച്ചിട്ട് ഇൻറ്റു ചെയ്താൽ മതി. കാരണം എന്താ, 0.6 എന്ന് പറയുമ്പം ഇതിൻ്റെ റൈറ്റ് സൈഡിൽ, ഡെസിമൽ പോയിൻ്റ് റൈറ്റ് സൈഡിൽ ഒരു നമ്പറേ ഉള്ളൂ. 1.2 ഇതിൻ്റെ റൈറ്റ് സൈഡിൽ എന്തേ ഉള്ളൂ? ഒരു നമ്പറേ ഉള്ളൂ. 2.4 ഇതിൻ്റെ ഡെസിമൽ പോയിൻ്റ് റൈറ്റ് സൈഡിൽ ഒരു നമ്പറേ ഉള്ളൂ. ഒരു ഡെസിമൽ ഡെസിമൽ പോയിൻ്റ് റൈറ്റ് സൈഡിൽ ഒരു നമ്പർ ആണെങ്കിൽ എന്ത് വെച്ച് ഇൻറ്റു ചെയ്യണം? 10 വെച്ചിട്ട് ഇൻറ്റു ചെയ്യണം. ഓക്കെ, 10 വെച്ചിട്ട് ഇൻറ്റു ചെയ്താൽ 0.6 എന്തായിട്ട് മാറും? 6 ആയിട്ട് മാറും. 1.2 12 ആയിട്ട് മാറും. 2.4 24 ആയിട്ട് മാറും. ഇനി ഇതിൻ്റെ എൽസിഎം കണ്ടുപിടിക്കണം. 6, 12, 24 ഇതിൻ്റെ എൽസിഎം എന്താണ്? 24. ഡയറക്റ്റ് ആയിട്ട് എഴുതാം. കാരണം 24 6 കൊണ്ടും 12 കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇനി ഈ കിട്ടിയിരിക്കുന്നത് 6, 12, 24 എൽസിഎം ആണ്. അല്ലാണ്ട് 0.6, 1.2, 2.4 എന്നതിൻ്റെ എൽസിഎം എന്തല്ല? 24 അല്ല. അപ്പോൾ നമ്മളിവിടെ ഇൻറ്റു 10 ചെയ്തതിനെ എന്താക്കിയിട്ടുണ്ടായി? പൂർണ്ണസംഖ്യ ആക്കിയിട്ടുണ്ടായി. അപ്പോൾ ഇനി ഇതിൻ്റെ എൽസിഎം ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ഡിവൈഡഡ് ബൈ 10 ചെയ്യാം. അപ്പം 0.6, 1.2, 2.4 ഇതിൻ്റെ എൽസിഎം കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? നമുക്ക് കിട്ടിയ എൽസിഎമ്മിനെ 10 വെച്ചിട്ട് ഹരിക്കുക. അതായത് 24 എന്ത് ചെയ്യുക? 24 നമുക്ക് കിട്ടിയ എൽസിഎം അതിനെ 10 വെച്ചിട്ട് ഹരിക്കണം. അപ്പം 2.4 എന്ന് കിട്ടും. അപ്പം ഈ നമ്പേഴ്സിൻ്റെ എൽസിഎം എന്ന് പറയുന്നത് 2.4 ആയിരിക്കും. ഇനി ഇത് നോക്കൂ. 0.15, 0.10, 0.30 ഇങ്ങനെ നമ്പേഴ്സ് തന്നിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ എൽസിഎം ആണ് കാണേണ്ടത്. ഇതിനെ പൂർണ്ണസംഖ്യകളാക്കുക. അപ്പം പൂർണ്ണസംഖ്യകളാക്കാൻ ഇവിടെ നോക്കുക, ഡെസിമൽ പോയിൻ്റ് ഇപ്പുറത്ത് എത്ര ഉണ്ട്, എത്ര നമ്പേഴ്സ് ഉണ്ട്? 2 നമ്പേഴ്സ് ഉണ്ട്. ഇവിടെ ഡെസിമൽ പോയിൻ്റിൻ്റെ റൈറ്റ് സൈഡിൽ 2 നമ്പറുണ്ട്, ഇവിടെയും 2 നമ്പറുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് മനസ്സിലായി എല്ലാത്തിനെയും എന്ത് ചെയ്യുക? ഇൻറ്റു എന്ത് ചെയ്താൽ മതി? 100 ചെയ്താൽ മതി. ഡെസിമൽ പോയിന്റ് റൈറ്റ് സൈഡിൽ 2 നമ്പറുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതിനെ പൂർണ്ണസംഖ്യ ആക്കാൻ 100 കൊണ്ട് ഇൻറ്റു ചെയ്താൽ മതി. അപ്പം നമുക്ക് എന്ത് കിട്ടും? 15 എന്ന് കിട്ടും. ഇതിനെ ഇൻറ്റു ചെയ്യുമ്പം 10 എന്ന് കിട്ടും.
ഈ 30.30 ഇൻറ്റു ചെയ്യുമ്പം 30 എന്ന് കിട്ടും. അപ്പോൾ 15 10 30. ഇനി എന്ത് ചെയ്യുക, ഇതിൻ്റെ എൽസിഎം കാണാം. 15 10 30 ഇതിൻ്റെ എൽസിഎം ചെയ്യുമ്പോൾ നമുക്ക് 30 എന്ന് കിട്ടും. കാരണം എന്താ, 30 15 കൊണ്ടും 10 കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ എൽസിഎം എന്ത് കിട്ടി, 30 എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് കാണേണ്ടത് ഇതിൻ്റെ എൽസിഎം ആണ്, 0.15, 0.10, 0.30 ഇതിൻ്റെ എൽസിഎം ആണ് കാണേണ്ടത്. ഇപ്പോൾ കിട്ടിയത് 15 10 30 ഇതിൻ്റെ എൽസിഎം ആണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, 100 വെച്ചിട്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. 30 100 വെച്ചിട്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് കിട്ടും, 0.30 എന്ന് കിട്ടും. അടുത്ത് നോക്കൂ, 0.36, 0.9, 7.2. ഈ നമ്പേഴ്സിൻ്റെ എൽസിഎം കണ്ടുപിടിക്കണം. അപ്പോൾ ആദ്യം പൂർണ്ണസംഖ്യ ആക്കാം. അപ്പോൾ ചെക്ക് ചെയ്യാം, ഇവിടെ റൈറ്റ് സൈഡിൽ ഡെസിമൽ പോയിന്റ് റൈറ്റ് സൈഡിൽ എത്ര നമ്പേഴ്സ് ഉണ്ട്, 2 നമ്പേഴ്സ് ഉണ്ട്. ഇവിടെ ഒരു നമ്പറുണ്ട്, ഇവിടെ ഒരു നമ്പറുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ മൂന്നെണ്ണത്തിലും റൈറ്റ് സൈഡിൽ സെയിം നമ്പർ അല്ല ഉള്ളത്, ഇവിടെ 2 ആണ്. അപ്പോൾ ഇവിടെ മാക്സിമം ഉള്ളത് 2 ആണ്. അപ്പം ഒരു നമ്പറിൻ്റെ റൈറ്റ് സൈഡിൽ, ഡെസിമൽ പോയിന്റ് റൈറ്റ് സൈഡിൽ 2 നമ്പേഴ്സ് ഉണ്ടെങ്കിൽ പൂർണ്ണസംഖ്യ ആക്കാൻ എന്തുകൊണ്ട് ഇൻറ്റു ചെയ്യണം, 100 കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ എല്ലാത്തിനും 100 വെച്ചിട്ട് ഇൻറ്റു ചെയ്യുക. മാക്സിമം 2 അല്ലേ, അതുകൊണ്ട് 100 വെച്ച് തന്നെ എല്ലാത്തിനും ഇൻറ്റു ചെയ്യുക. അപ്പോൾ എന്ത് കിട്ടും, 36 90 720 എന്ന് കിട്ടും. ഇനി ഇതിൻ്റെ എൽസിഎം എന്ന് പറയുന്നത് എന്താണ്, എൽസിഎം ഓഫ് 36 90 721 എന്ന് പറയുന്നത് എന്താണ്, 720 തന്നെ ആയിരിക്കും. കാരണം 720 ഈ ബാക്കി നമ്പേഴ്സ് വെച്ചിട്ട് 36 വെച്ചിട്ടും 90 വെച്ചിട്ടും ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ആൻസർ 720 എൽസിഎം കിട്ടി. പക്ഷേ നമുക്ക് 0.36, 0.9, 7.2 ഇതിൻ്റെ എൽസിഎം ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ. 720 ആണ് നമുക്ക് ഇതിൻ്റെ എൽസിഎം കിട്ടിയത്. പക്ഷേ ഇത് നമുക്ക് കാണേണ്ടത് ഇതിൻ്റെ എൽസിഎം ആണ്. അപ്പോൾ ഇവിടെ ഇൻറ്റു 100 ചെയ്ത സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഹരിക്കണം 100 ചെയ്യാം. അപ്പോൾ കിട്ടിയ എൽസിഎമ്മിനെ 100 കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും, 7.2 എന്ന് കിട്ടും. ഓക്കെ, ഇതൊക്കെ നമുക്ക് മനസ്സിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം 0.36, 0.9, 7.2 എന്നതായിരുന്നു ക്വസ്റ്റ്യൻ. ഇതിൽ റൈറ്റ് സൈഡിൽ ഡെസിമൽ പോയിന്റ് റൈറ്റ് സൈഡിലുള്ള നമ്പേഴ്സിൻ്റെ എണ്ണം തുല്യമല്ല. അപ്പോൾ നമ്മൾ മാക്സിമം നമ്പർ ഏതാ നോക്കി, അപ്പോൾ 2 കിട്ടി. അപ്പോൾ 2 2 ആയതുകൊണ്ട് നമ്മൾ 100 വെച്ചിട്ട് എല്ലാത്തിനും ഇൻറ്റു ചെയ്യുക. അപ്പോൾ നമുക്ക് പൂർണ്ണസംഖ്യകൾ 36 90 720 എന്ന് കിട്ടും. അതിൻ്റെ എൽസിഎം 720 ആണ്. നമുക്ക് കാണേണ്ടത് പക്ഷേ എന്താണ്, ഈ നമ്പേഴ്സിൻ്റെ ഫ്രാക്ഷണൽ നമ്പേഴ്സിൻ്റെ എൽസിഎം ആണ്. അതുകൊണ്ട് എന്ത് ചെയ്തു, 100 വെച്ചിട്ട് ഡിവൈഡ് ചെയ്തു. 720 100 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 7.2 എന്ന് ആൻസർ കിട്ടും. അതാണ് നമ്മുടെ എൽസിഎം എന്ന് പറയുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. 3 4 5 എന്നീ 3 സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഓപ്ഷൻ എ 30, ബി 120, സി 60, ഡി 80. ഓക്കെ, അപ്പം എന്താണ് കാണേണ്ടത്, എൽസിഎം ആണ്. 3 4 5 ഇതിനെ എന്ത് ചെയ്യാം, 3 4 5 ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് എന്താണ് എൽസിഎം, ഇതിനെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി, ഗുണിച്ചെഴുതാം. 3 × 4 12, 12 × 5 60. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, 60. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊരു ഹോംവർക്ക് ക്വസ്റ്റ്യൻ കൊടുത്തിരുന്നു. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 173, 173 ആയിരുന്നു. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും, ഡൗട്ട് ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കാം. ഇന്നത്തെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ്, ഒന്നാമത്തത് 5 10 12 ഇതിൻ്റെ എൽസിഎം കാണുക. ഇത് കമ്പനി എൽജിഎസിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, 5 10 12. ഇനി രണ്ടാമത്തത് 12 15 20 ഇതിൻ്റെ എൽസിഎം കാണാം. അതും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 9 15 എന്നീ നമ്പർ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 7 വരുന്ന സംഖ്യ ഏത്? ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, 22 32 42 52. ഓക്കെ, ഇതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, അസിസ്റ്റന്റ് ജയിലറിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഈ 3 ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ ചെയ്ത് നോക്കുക, ഡൗട്ട് ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കുക. താങ്ക് യു.